ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പം ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതെൻ്റെ ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബെഡ്റൂമിൽ ഞാൻ കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് വാൾ ഹാങ്ങിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. അപ്പം നമുക്ക് നോക്കാം. ഓക്കെ, ഇത് ഫസ്റ്റിലത്തെ ഇതാണ്. അതായത് ഞങ്ങളുടെ അലമാരിയാണ് കേട്ടോ, ഞങ്ങളുടെ ബെഡ്റൂമിൽ ഞങ്ങളുടെ അലമാരിയാണ്. അപ്പോൾ ഞങ്ങളുടെ അലമാരിയിൽ ചെയ്തിരിക്കുന്ന, അലമാരിയുടെ കഥകളുടെ സൈഡിൽ ചെയ്തിരിക്കുന്നതാണിത്. ഇതെന്ന് പറഞ്ഞാൽ ബഡ്സ് ഇല്ലേ, ബഡ്സ് വെച്ചിട്ട് ചെയ്തതാണ്. ഇങ്ങനെയുണ്ട്, കൊള്ളാവോ. പിന്നെ ഇതുണ്ട് ഒരു വാൾ ഹാങ്ങിങ്. പിന്നെ ഇത് കണ്ടോ, ഇതെന്ന് പറയുന്നത് ഒരു ഫ്ലവർ വേസ് ഫോണൊക്കെ ജസ്റ്റ് ഉണ്ടാക്കിയതാ. അത്ര വലിയ പെർഫെക്റ്റ് ഒന്നും അല്ല, എങ്കിലും എനിക്ക് അറിയാവുന്ന രീതിയിലൊക്കെ പിന്നെ യൂട്യൂബൊക്കെ നോക്കി ചെയ്തിട്ടുള്ളതാ. പിന്നെ മെയിനായിട്ട് ഞാൻ കുറച്ച് ഇത് കാണിക്കാവേ. എൻ്റെ ഈ ഇരിക്കുന്ന ഐറ്റംസ് കണ്ടോ, പൊടി പിടിച്ചു. ഈ ഇരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മൾ കിൻഡർ ജോയ് ഒക്കെ വാങ്ങിക്കത്തില്ലേ, അപ്പം കിൻഡർ ജോയ് വാങ്ങിക്കുന്ന ടൈമിൽ കിട്ടിയിട്ടുള്ള ഐറ്റംസാ, അതിൻ്റെ കൂടെ കിട്ടുന്നതാ. അപ്പോൾ ഈ കളിപ്പാട്ടങ്ങളൊക്കെ, എനിക്ക് ഇങ്ങനെയുള്ള കളിപ്പാട്ടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ എന്തോ ചെയ്തപ്പോൾ ഈ കളിപ്പാട്ടങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് ശേഖരിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏട്ടൻ്റെ അടുത്ത് വന്നപ്പോൾ ഏട്ടൻ എനിക്ക് ഇതേ കണക്കൊരു തട്ടടിച്ച് തന്നു, അതിനകത്ത് ഇതിനെല്ലാം ഒട്ടിച്ച് വെച്ചേക്കുക. പിന്നെ ഇതേ സ്വിച്ച് ബോർഡിൻ്റെ അവിടെ ഇതേപോലെ ഫ്ലവറൊക്കെ ഉണ്ടാക്കി. പിന്നെ ചിത്രശലഭമൊക്കെ കണ്ടോ, ഇതായിട്ട് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ കുപ്പിയിലാട്ടുകണ്ടല്ലേ, ഇത് ഞാൻ ചെയ്തതാട്ടോ. ചുമ്മാ ഒരു രസം, വെറുതെ ഇരുന്ന ടൈമിൽ ചെയ്തതാണ് ഈ ആട്ട്. പിന്നതേ ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇപ്പോൾ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ ഇങ്ങനെ തടി വെച്ചിട്ട് ഇങ്ങനെ അടിച്ചതാണ്, അത് സാധനങ്ങളൊക്കെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ്ടേ, ഇതൊക്കെ ഇളകി തുടങ്ങി. പിന്നെ ഇതേ ഇത് കണ്ടോ, ഇതെന്ന് പറയുന്നത് കാർഡ്ബോർഡിൽ, കാർഡ്ബോർഡ് വെട്ടിയിട്ട്, അതായത് മൂൺ ഷേപ്പിൽ വെട്ടിയിട്ട് അതിനകത്ത് നമ്മുടെ സി ഡി ഇല്ലേ, സി ഡി പൊട്ടിച്ചിട്ട് അത് ഒട്ടിച്ച് വെച്ചേക്കുന്നതാണ് ഇത്. പിന്നെ ഇതൊക്കെ ചിത്രശലഭങ്ങളൊക്കെയാണ്. അപ്പോൾ മെയിനായിട്ട് ഞാൻ ആദ്യം ചിത്രശലഭം മാത്രമായിരുന്നു റൂമിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഞങ്ങൾ പുറത്ത് പോയപ്പം ഇത് വാങ്ങിച്ചതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ് 2 മൈൽ. പിന്നെ അതേ കുഞ്ഞ് കോട ഉണ്ടാക്കിയേക്കുന്നുണ്ട്. ഇതിൽ കൂടുതലും ഞാൻ യൂട്യൂബ് നോക്കി ചെയ്തിട്ടുള്ളത്, പിന്നെ കുറച്ചൊക്കെ എൻ്റെ സ്വന്തം ഐഡിയാസിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എൻ്റെ ചിത്രശലഭങ്ങളൊക്കെ കണ്ടോ, ചിത്രശലഭങ്ങൾ ആദ്യം ചിത്രശലഭം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ പിന്നെയാണ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. പിന്നെ ഇത് സി ഡി ആണ് കേട്ടോ, സി ഡിയിൽ വരച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ താണ്ടെ ഒരു വാൾ ഹാങ്ങിങ് പോലെ ഉണ്ടാക്കിയേക്കുന്നതാണ്. താണ്ടെ വീണ്ടും ചിത്രശലഭങ്ങൾ. പിന്നെ ഇത് കണ്ടോ, ഇതെന്ന് പറയുന്നത് നമ്മുടെ മുട്ട വാങ്ങിക്കുമ്പം കിട്ടുന്ന ആ ഒരു കൂടില്ലേ, അതായത് മുട്ട ഇട്ട് വെക്കുന്ന ഒരു കൂടില്ലേ, ആ കൂട് വെട്ടിയിട്ടാണ് ഇതുപോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനകത്ത് പെയിൻ്റ് അടിച്ചിട്ട് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇതാണ്ടേ, ഇതും സി ഡി എടുത്തിട്ട് സി ഡിയിൽ പെയിൻ്റ് ചെയ്ത് ചെയ്തതാണ്. അത്ര വലിയ പെർഫെക്റ്റ് ഒന്നുമല്ല, എനിക്കറിയാവുന്നതൊക്കെ രീതിയിൽ ചുമ്മാ ഭിത്തിയിലൊട്ടിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ വേണ്ടി ഇത് എനിക്കൊത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ഐറ്റം ചെറിയ പൂവേന്ന് വലിയ പൂവനെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പിന്നെ ഇത് ഞാൻ പുറത്ത് പോയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാ. ഇത് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലേ മുട്ട വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന, ഇതിൽ വെച്ചല്ലേ നമുക്ക് മുട്ട കിട്ടുന്നത്. അപ്പം അത് ഞാനത് കളർ ചെയ്തിട്ട് അതിനകത്ത് ഫ്ലവർ ഒട്ടിച്ച് വെച്ചേക്കുന്നതാണിത്. എങ്ങനെയുണ്ട്? പിന്നെ ഇതാണ്ടേ ചെറിയ ചെറിയ ഐറ്റംസൊക്കെയാണ്.
അവിടെ ബൾബ് ഉണ്ടായതുകൊണ്ടാണ് ക്ലിയർ അല്ലാത്തത് കേട്ടോ. പിന്നെ ഇതാണ്ട് ഇതും ചെറിയൊരു തട്ട് പോലെ അടിച്ചേക്കുന്നതാണ്, സാധ വെക്കാൻ വേണ്ടിയിട്ടായിട്ട് അടിച്ചു തന്നതാണ്. ഇതിൽ ഫ്ലവറൊക്കെ ഉണ്ട്, ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ട്, കുറച്ച് ഫ്ലവറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഗുരുവായൂർ പോയ സമയത്ത് എൻ്റെ ഫ്രണ്ട് ഗുരുവായൂർ പോയപ്പോൾ എനിക്ക് വാങ്ങിക്കൊണ്ട് വന്ന കൃഷ്ണനാണ്. കൃഷ്ണനെ ഞാനിവിടെ സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പാവയാണ് കേട്ടോ. പാവക്കുട്ടി ഇതൊരു ദിവസം ഒരു അമ്പലത്തിലെ ഉത്സവത്തിന് പോയപ്പോൾ ഈ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇതും അതുപോലെ തന്നെ എന്താ പറയുക, അമ്പലത്തിലെ ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ഇതൊരു വഞ്ചി പെട്ടിയാണ് കേട്ടോ, പൈസയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ നല്ല ഭംഗി, എനിക്ക് ഇങ്ങനെയുള്ള ചേക്ക് എന്താ കുഞ്ഞു കുഞ്ഞു ഐറ്റംസിനോടത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനങ്ങനെ വാങ്ങിച്ചതാണ്, പൈസ ഇടാൻ വേണ്ടിയിട്ടൊക്കെ വാങ്ങിച്ചതാണ്. കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ. അപ്പോൾ എൻ്റെ അതായത് ഞാൻ ചെയ്ത വർക്കുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത്ര വലിയ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വലിയ ക്രാഫ്റ്റ് വർക്കൊന്നും ചെയ്യത്തില്ലെങ്കിലും അത്യാവശ്യം ഒക്കെ എൻ്റെ ഒരു യുക്തിക്ക് അനുസരിച്ച് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി, അങ്ങനെയാണ് ഞാനത് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്, ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുന്നത് മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ഈ കുഞ്ഞു ചാനൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഇത് പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട്